3M ഇന്ത്യ ലിമിറ്റഡ് ഒരു ഷെയറിന് 506 രൂപ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. ഫേസ് വാല്യൂ 10 രൂപയായ ഒരു ഷെയറിന് 506 രൂപയാണ് ഇൻവെസ്റ്റേഴ്സിന് ലഭിക്കുക. ഇത് 2 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് ഫൈനൽ ഡിവിഡൻഡ് ₹160 പെർ ഷെയർ. രണ്ടാമത്തേത് സ്പെഷ്യൽ ഡിവിഡൻഡ് ₹346 പെർ ഷെയർ. ഫൈനൽ ഡിവിഡൻഡ് എന്നാൽ ഒരു ഫൈനാൻഷ്യൽ ഇയർ അവസാനിക്കുമ്പോൾ കമ്പനി നൽകുന്ന ഡിവിഡൻഡാണ്. ഇത് കമ്പനിയുടെ ആനുവൽ പ്രോഫിറ്റിന്റെ ഒരു ഭാഗം ഷെയർ ഹോൾഡേഴ്സിന് തിരിച്ചു നൽകുന്നതാണ്. സ്പെഷ്യൽ ഡിവിഡൻഡ് ഒരു സാധാരണ ഡിവിഡൻഡ് അല്ല. ഇത് കമ്പനിക്ക് എക്സ്ട്രാ പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ മാത്രം നൽകുന്നതാണ്. 3M ഇന്ത്യ ഇപ്പോൾ ₹346 സ്പെഷ്യൽ ഡിവിഡൻഡായി നൽകുന്നു. അങ്ങനെ ആകെ 506 രൂപയാണ് ഇൻവെസ്റ്റേഴ്സിന് ലഭിക്കുക. ജൂലൈ 17, 2026 ഈ തീയതിക്ക് മുൻപ് ഷെയർ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഡിവിഡൻഡ് ലഭിക്കും. ഈ വിവരം യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.